അപ്പൊ ഹാരിസ് മദനിക്ക് ഒരെണ്ണം മതി, ഒന്ന് കണ്ടാ മതി, ഒന്ന് കാണാനാണ്. എന്തായാലും എത്ര നിഷ്കളങ്കമായ ആവശ്യമാണെന്ന് ആലോചിക്കണം. ഏറെക്കുറെ അദ്ദേഹത്തിന്റെ മറുപടിയുടെ ഭാഗങ്ങളൊക്കെ നമ്മൾ ഇന്നലെ പരിശോധിച്ചതായതുകൊണ്ട് അദ്ദേഹത്തിന് കാണാൻ വേണ്ടി, അദ്ദേഹത്തിനെ കാണാൻ കൊതിമൂത്ത് നിൽക്കുന്ന ആ ഒരെണ്ണം, അത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഉള്ളത്. അതുകൊണ്ട് ഹാരിസ് മദനി ചോദിച്ചു വരുമ്പോൾ നമ്മൾ ഒരെണ്ണമായിട്ട് കൊടുക്കുന്നത് ശരിയല്ല. സംഭവം ഹാരിസ് മദനിയുടെ മര്യാദ കൊണ്ട് ഹാരിസ് മദനി നമ്മളോട് ഒരെണ്ണം ചോദിക്കുമ്പോൾ നമ്മൾ ഒരു മിനിമം നാലെണ്ണെങ്കിലും കൊടുക്കണം എന്നുള്ളതാണല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വാദങ്ങൾ എന്താണെന്നും ഇദ്ദേഹത്തിന്റെ ആവശ്യം എന്താണെന്നും നമുക്കൊന്നുകൂടെ കേൾക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനോട് പറയാനുള്ള ചില കാര്യങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ഹാരിസ് മദനിയുടെ വാക്കുകൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് വരാം. ഞാൻ കുറച്ച് ഭാഗങ്ങൾ ഈ തെളിവ് കാണിച്ചതിന് ശേഷം ഹാരിസ് മദനിയുടേതായിട്ട് പിന്നീട് ഹാരിസ് മദനി അതേ മറുപടിയിൽ തന്നെ മുൻകൂർ ജാമ്യം എടുത്തു വച്ച ചില കാര്യങ്ങൾ കൂടി കേൾപ്പിക്കാം എന്ന് വിചാരിച്ചിരുന്നു. നമ്മളിത് ആദ്യത്തെ ഹാരിസ് മദനിയുടെ ചില വാദങ്ങളും അദ്ദേഹത്തിന്റെ വെല്ലുവിളിയും അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായിട്ടുള്ള അഭിനയവും ഒക്കെ ഒന്ന് പരിശോധിച്ച് വരുമ്പോഴത്തേക്ക് സംഗതി വെന്ത് പാകമാകും. അങ്ങനെയാണെങ്കിൽ നമുക്കതെടുത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഹാരിസ് മദനി അന്നേ പറഞ്ഞു വെച്ച മുൻകൂർ ജാമ്യം നമുക്കൊന്നുകൂടി ഈ പശ്ചാത്തലത്തിൽ പരിശോധിക്കുകയും ചെയ്യാം. അപ്പൊ ഹാരിസ് മദനിക്ക് അറിയാത്തതും നിഷ്കളങ്കമായി ചോദിക്കുന്നൊന്നുമല്ല. ഹാരിസ് മദനി അത്രയും ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് ചോദിക്കുമ്പോൾ ആ അങ്ങനെയൊന്നുമില്ല എന്ന് നേരത്തെ പറഞ്ഞ കാന്തപുരം കുട്ടികൾക്ക് ഒരാശ്വാസം ഉണ്ടാവും. ഞങ്ങൾ ഹാരിസ് മദനി പൊളിയാണ്, ഞങ്ങൾ ഹാരിസ് മദനി യുക്തിവാദിയായിട്ടുള്ള ലിയാക്കത്തിനെ വെല്ലുവിളിച്ചു, ഉത്തരം മുട്ടിച്ചു എന്നൊക്കെ ആശ്വസിച്ച് തക്ബീറും വിളിച്ച് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം കിടന്നുറങ്ങാം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു യുക്തി. അപ്പം അതുകൊണ്ട് നമുക്കത് സ്പെസിഫിക് ആയിട്ട്, അതുകൊണ്ട് അദ്ദേഹം ചോദിച്ച ആ ഒരെണ്ണത്തിൻ്റെ വെല്ലുവിളി സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വീഡിയോ ചെയ്യാനുള്ള കാരണവും അതുകൊണ്ടാണ്. ഇനി ഉസ്താദിന് സമയം കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ ഒരെണ്ണം ചോദിച്ചിട്ട് നാലെണ്ണം കൊടുത്തിട്ട് അതിലത്തെ അരയെണ്ണം പോലും കാണാൻ സമയമില്ലാത്തൊരവസ്ഥയിലൊക്കെ ആയിക്കഴിഞ്ഞാലേ വീഡിയോ ദൈർഘ്യം കൂടിപ്പോയാലേ അതൊക്കെ വലിയ പ്രശ്നമാണ്. ഹാരിസ് മദനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ ഹാരിസ് മദനിയുടെ വെല്ലുവിളി നമുക്ക് ഒന്നുകൂടി കേൾക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ലിയാഖത്ത് പറയുന്നത് ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് സമുദായത്തിലെ ഗുണ്ടകള് സംരക്ഷണം ഒരുക്കുന്നു എന്നാണ്. സമൂഹം, മതം, മതസംഘടനകൾ, മദ്രസ കമ്മിറ്റി, പള്ളി കമ്മിറ്റി, ഉമ്മത്ത് എല്ലാവരും കൂടി ഇടപെട്ട് പരാതി കോടതിക്ക് പുറത്ത് ഉസ്താദിന് ശിക്ഷ ലഭിക്കാത്ത തരത്തിൽ, ഉസ്താദ് കുറ്റവിമുക്തനായി പുറത്തു വരുന്നു എന്ന തരത്തിൽ വാർത്തകൾ സൃഷ്ടിക്കാവുന്ന തരത്തിൽ ഒതുക്കി തീർക്കുന്ന, ഇവരെ അതിന് നിർബന്ധിക്കുന്ന ഗുണ്ടായിസം സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് നിത്യ കാഴ്ചയാണ്. ആ കാഴ്ചയിൽ നിന്ന് ഒരെണ്ണം നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലും ഒരു കുട്ടി പീഡിപ്പിക്കപ്പെടുന്നു, ആ കുട്ടിയെ പീഡിപ്പിച്ച ഉസ്താദിനെ സംരക്ഷിക്കുന്നു, എന്നിട്ട് ആ കുട്ടിയെ പീഡന പരാതിയിൽ നിന്ന് പിന്മാറാൻ വേണ്ടി നിങ്ങൾ ഈ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടല്ലോ, ഇവരെല്ലാവരും കൂടി കാണിച്ച ആ ഗുണ്ടായിസം നിത്യ കാഴ്ചയാണെന്നല്ലേ? ഒരെണ്ണം മതി, ലിയാഖത്തെ ഒന്ന് കാണിക്കാവോ? ഞങ്ങളൊന്ന് കാണട്ടെ. ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യൂ, കാണിച്ചു അത്രയൊക്കെ സമയം ഉണ്ടാവുമല്ലോ. ഇനി എന്താണ് ഇസ്ലാം മതത്തിനകത്തുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കകത്തുള്ള ഉമ്മത്തിന്റെ ഗുണ്ടകൾ എന്നാണ്? ഉമ്മത്തിന്റെ ഗുണ്ടകൾ എന്നിടത്ത് ഇനി ഉമ്മത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഗുണ്ടകളല്ല ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത് മർക്കസീയ ശൈലിയിലുള്ള മറുപടി ആയിരിക്കും അദ്ദേഹത്തിൻ്റെ നിന്ന് വരാം. അപ്പൊ അതുകൊണ്ട് ആ പഴുതും കൂടി അങ്ങ് അടച്ചു വെച്ചേക്കാം. ഉമ്മത്തിന്റെ സംവിധാനം ഗുണ്ടായിസം കാണിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഉമ്മത്തിന്റെ ഗുണ്ടാ സംഘം എന്ന് പറഞ്ഞാൽ ഉലമാക്കളും ഉമറാക്കളും ഉൾപ്പെടുന്ന സംഘമാണ്. പള്ളിയിലെ മതനേതൃത്വവും സംഘടനാ നേതൃത്വവും പള്ളി കമ്മിറ്റി എന്ന് പറയുന്ന ഒരു ലോക്കൽ സംവിധാനവും കൂടി ചേർന്ന് നടത്തുന്ന ഗുണ്ടായിസത്തെ കുറിച്ചാണ് പറയുന്നത്. ആ ഗുണ്ടായിസത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള റോളുകൾ ഓൺലൈൻ ആംഗളമാർ അവിടെ നിർവഹിക്കും, സൈബർ ഇടങ്ങളിൽ അവരത് നിർവഹിക്കും, ലോക്കൽ ചായപ്പീഡിയ മീറ്റിങ്ങുകളിൽ സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾ അവരുടെ പങ്ക് നിർവഹിക്കും. ഇത് ഒരു ഇത് കളക്റ്റീവായിട്ടുള്ള ഗുണ്ടായിസം. ഇസ്ലാം മതത്തിനെതിരെ വിമർശനം വരുമ്പോൾ, ഇസ്ലാം മതത്തിന് ക്ഷീണമുണ്ടാകുന്ന തരത്തിലുള്ള വിമർശനം വരുമ്പോൾ, അത് പള്ളിയിലെ മൗലികർക്കെതിരെയുള്ള ആരോപണമാണെങ്കിൽ പോലും ആരോപണം ഉന്നയിക്കുന്നവർക്കെതിരെ ഗുണ്ടായിസം കാണിക്കും. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറയാം. ഓക്കെ, ഇത് പിന്നെ ഈ വിഷയവുമായിട്ട് ബന്ധമൊന്നുമില്ല. ഗുണ്ടായിസം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ പറയാം. എൻ്റെ ഒരു അനുഭവമാണ്. എൻ്റെ മദ്രസ പഠനകാലമൊക്കെ കഴിഞ്ഞതിന് ശേഷം എൻ്റെ പെങ്ങളുടെ മകൾ മദ്രസയിൽ പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അമ്മാവനാണല്ലോ. അപ്പോൾ ഒരു ദിവസം ഞാനന്ന് പഠനം കഴിഞ്ഞു, ജോലിയുടെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ മീൻസ് പഠനവും നടക്കുന്നുണ്ട്, ജോലിയും നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് രാവിലെ എൻ്റെ ജോലി സ്ഥലത്തേക്ക് എത്താൻ അർജന്റ് ഉണ്ട്. മദ്രസ അന്ന് ലീവാക്കിയിട്ട് മദ്രസയിലെ മീറ്റിംഗ് നടക്കുകയാണ്, പാരൻസ് മീറ്റിംഗ് നടക്കുകയാണ്. ആ മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ചെല്ലുന്നു, ഞാൻ അവിടെ ഇരിക്കുന്നു, എല്ലാവരും ഇരിക്കുന്നു, മീറ്റിംഗ് തുടങ്ങുന്നു. ഞാനന്ന് ചെറിയ ഒരു വലിയ പ്രായമൊന്നുമില്ലല്ലോ, ഒരു കൗമാരം കഴിഞ്ഞ നിൽക്കുന്ന ഒരു സമയം. അപ്പോൾ ആ സമയത്ത് മീറ്റിംഗ് തുടങ്ങി. മീറ്റിംഗ് തുടങ്ങിയാൽ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടുമ്പുറത്തുള്ള ഇ കെ മഹല്ലുകൾക്കും അതേപോലെ തന്നെ അതിൻ്റെ കീഴിലുള്ള മദ്രസ സംവിധാനങ്ങൾക്കൊക്കെ മുസ്ലിം ലീഗുമായിട്ട് ബന്ധമുള്ള ആൾക്കാരായിരിക്കും അതിൻ്റെ കമ്മിറ്റിയിലുണ്ടാവുക. അതൊരു നാട്ടു നടപ്പാണ്, അങ്ങനെയാണ്. ഇനിയിപ്പം എല്ലായിടത്തും അങ്ങനെയാണോ എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയണ്ട. സാധാരണഗതിയിൽ ഇ കെ വിഭാഗം മദ്രസകളുമായി ബന്ധപ്പെട്ട, പള്ളികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കുറച്ച് കാലം മുൻപത്തെ ഒരു 10-20 കൊല്ലം മുൻപത്തെ കഥയാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് അപ്പോൾ എങ്ങനെയാണ് ഉമ്മത്തിന്റെ ഗുണ്ടായിസം പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം, വളരെ ലളിതമായിട്ട് പറഞ്ഞുതരാം. എൻ്റെ അനുഭവത്തിലായതുകൊണ്ട് അത്ര ലളിതമായിട്ടുള്ള സാധനമാണ്. അപ്പം അവിടെ ഇരുന്നു പള്ളിയുടെ കമ്മിറ്റി സെക്രട്ടറി പ്രസംഗം തുടങ്ങി, മീൻസ് അധ്യക്ഷ പ്രസംഗം തുടങ്ങി. രാവിലെ 7:30 മണിക്ക് തുടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ 7:30 തുടങ്ങിയിട്ടുള്ള മീറ്റിംഗ് 8:30 അവസാനിക്കേണ്ട മീറ്റിംഗ്. ആ മീറ്റിംഗിൽ
അധ്യക്ഷ പ്രസംഗം നീണ്ടുപോവാണ്. എന്താ പ്രസംഗം? സ്ത്രീധനം, സ്ത്രീധനം എന്ന് പറയുന്ന മഹാവിപത്തിനെ കുറിച്ച്, സ്ത്രീധനം മുസ്ലിം പെൺകുട്ടികളെ ബാധിക്കുന്നതിനെ കുറിച്ച്, അത് നിർത്തലാക്കേണ്ടതിനെ കുറിച്ച്, അതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് ഒക്കെ ഘോരഘോരം പ്രസംഗിക്കുകയാണ്. അപ്പോൾ കുറെ സമയമായി പ്രസംഗം നീണ്ടു നീണ്ടു പോകുന്നു, കാട് കയറി പോകുന്നു. രാഷ്ട്രീയക്കാരല്ലേ, രാഷ്ട്രീയക്കാർ പ്രസംഗം തുടങ്ങിയാൽ പിന്നെ അതങ്ങ് കയറി പോകും. അപ്പോൾ ഞാനിങ്ങനെ വാച്ചിലേക്ക് നോക്കുന്നുണ്ട്, എനിക്ക് സമയത്ത് ജോലി സ്ഥലത്ത് എത്തണം. അപ്പോൾ ഒരു കുറച്ച് സമയമൊക്കെ, ഒരു 10-25 മിനിറ്റ് ഒക്കെ ഞാനിങ്ങനെ നോക്കി. അപ്പോൾ ഈ സ്ത്രീധനം തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. സംഗതി മീറ്റിംഗ് കൂടിയിട്ടുള്ള എന്തിനാ? ഈ പറയപ്പെടുന്ന മദ്രസയിലെ കുട്ടികളുമായി ബന്ധപ്പെട്ട അവരുടെ പാരൻസ് മീറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട്. നമ്മളിപ്പോൾ മീറ്റിംഗ് കൂടിയിട്ടുള്ളത് ഈ മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യം പറയാനല്ലേ. ഇപ്പം അതിനിടയിൽ ഈ പ്രസംഗം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം സ്ത്രീധനം എന്ന് പറയുന്നത് നിരോധിക്കണം നിരോധിക്കണം എന്ന് ആവശ്യപ്പെടുകയും അത് ഇല്ലാതാക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നിർത്തേണ്ടത് നമ്മുടെ മഹലിലെ പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കുമ്പോൾ നിക്കാഹിന്റെ പൈസ എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നത് സ്ത്രീധനത്തിന്റെ ഇത്ര ശതമാനം എന്ന് വെച്ചിട്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ പള്ളിയിൽ അത് 5% ആയിരുന്നു. അപ്പൊ 5% നമ്മുടെ മഹലിലുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് കൊടുക്കുന്ന സ്ത്രീധന കാശിന്റെ 5% പള്ളി കമ്മിറ്റിയിലേക്ക് നിക്കാഹിന്റെ പൈസ എന്ന രീതിയിൽ വാങ്ങി വെച്ചുകൊണ്ട് ആ പള്ളി കമ്മിറ്റി എഴുന്നേറ്റ് നിന്നിട്ട് സ്ത്രീധനത്തിന്റെ ഭവിഷ്യത്തുകൾ പ്രസംഗിക്കുന്നതിന് വലിയ ലോജിക്ക് ഇല്ല. ആദ്യം നമ്മൾ അതാണ് നിർത്തേണ്ടത് എന്ന് പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ വിശ്വാസിയാണ്, എന്റെ പെങ്ങളുടെ മകൾ അവിടെ പഠിക്കുന്നുണ്ട്. ഞാനും ഇവരെ പോലെ രക്ഷിതാക്കളുടെ കൂടെ, രക്ഷിതാക്കളുടെ അടുത്ത് പോയിരുന്നതാണ്. ഈ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അവിടെ നടന്നത് ഒരു സംഭവമാണ്, മനസ്സിലായോ? ആളുകൾക്ക് എന്നെ അടിക്കണം, നേരെ വരുന്നു, ഭയങ്കര പ്രശ്നം, കോലാഹലം. ഞാൻ എന്താ ചെയ്ത തെറ്റ്? ഈ ചോദ്യം ചോദിച്ചു. അന്ന് വന്നത് അനക്ക് പള്ളിക്ക് പൈസ കിട്ടുന്നതിനാണ് എന്റെ പ്രശ്നം, നീ അങ്ങനെയാണ് അങ്ങനെയാണോ, നീ ഒന്ന് സുബീസ്കരിച്ചോ, എന്തൊക്കെ കോലാഹലമായിരുന്നു. ഇതും ഗുണ്ടായസത്തിന്റെ ഏറ്റവും മിനിമം രൂപമാണ്, മിനിമം രൂപം. ഓക്കെ, ഗുണ്ടായസത്തിന്റെ വിശദമായ രൂപങ്ങളൊക്കെ എത്രയോ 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 നമ്മൾ കണ്ടതാണ്. ഏതെങ്കിലും ഒരു കുട്ടി ഒരു ക്ലാസിക്കൽ ഡാൻസ് കളിച്ചാൽ, ഒരു നൃത്തം ചെയ്താൽ, ഒരാൾ നാടകത്തിൽ അഭിനയിച്ചാൽ, കാലങ്ങളായിട്ട് ഇസ്ലാമിന്റെ ഈ തരം ഗുണ്ടായസം നേരിടുന്ന, മഹല്ല് വിലക്കുന്ന, ഊര് വിലക്കുന്ന, ജീവിതം വഴിമുട്ടുന്ന എത്ര കുടുംബങ്ങളുണ്ട്. ഈ മതം, അതിന്റെ നിർദ്ദേശം, ഈ മഹല്ലിന്റെ നിയമങ്ങൾ ഇത് പൂർണ്ണമായിട്ടും പാലിക്കാത്തതിന്റെ പേരിൽ ജീവിക്കാൻ അനുവദിക്കാത്ത ഗുണ്ടായസം ഇവരെല്ലാവരും ചെയ്യുന്നുണ്ട്. മതം വിടുന്നവരുടെ കാര്യം ഞാൻ പറയുന്നില്ല എന്നേ ഉള്ളൂ, മനഃപൂർവ്വം പറയാത്തതാണ് കേട്ടോ. മതം വിടുന്നവരുടെ കാര്യം പിന്നെ ഞാൻ പറയണോ? ഇനി ഞാനത് പറയുന്നത് മോശമാണെന്നുള്ളതുകൊണ്ടാണ്, എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് പറയാത്തതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഗുണ്ടായിസത്തിന്റെ കഥകൾ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതിനുള്ള തെളിവുകൾ നമ്മൾ തീർച്ചയായിട്ടും ഹാരിസ്മദിനെ ഒന്നേ ചോദിച്ചുള്ളെങ്കിലും, ഹാരിസ്മദിക്ക് ഒന്ന് കണ്ടാ മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്. നമ്മൾ എന്തെങ്കിലും ചോദിച്ചാൽ അപ്പൊ ചോദിക്കണം, നീ ഇന്ന് സുബീസ്കരിച്ചോ. അത് ഇയാളോട് പറയേണ്ട കാര്യം എന്താണ്? അന്ന് ഞാൻ പറഞ്ഞ ഞാനും എന്റെ പഠിച്ചതും തമ്മിലുള്ള കാര്യമാണ്, അതിൽ ഈ അറിയ വേണ്ട, ഞാൻ പറഞ്ഞ ഒരു പൊതു വിഷയമാണ്, അതിൽ അഭിപ്രായം പറയണമെങ്കിൽ പറയും എന്ന് പറഞ്ഞത്. അപ്പൊ ഇതാണ് ഇവരുടെ ഒരവസ്ഥ. അപ്പൊ ഇനി നമുക്ക് ആരിസ്മദിനി ചോദിച്ച ആ ഒന്ന് കൊടുക്കാം. ആ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് ഒരു വീഡിയോ ആണ്. 4 വർഷം മുൻപത്തെ വീഡിയോ ആണ്. അപ്പൊ ഞാൻ, എനിക്ക് സംവിധാനമൊന്നുമില്ല. അപ്പൊ എനിക്ക് ക്യാമറയും തൂക്കി ആളെയും കൂട്ടി വണ്ടിയെടുത്ത് പോയി പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി ആളുകളെ പോയി ഇന്റർവ്യൂ ചെയ്ത് അവരുടെ മുഖം മാസ്ക് ചെയ്ത് വീഡിയോ ഉണ്ടാക്കി വിടാനുള്ള സമയമില്ല. അതിനുള്ള ഗ്യാപ്പും ഇതിനിടയിൽ ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്ന് എടുക്കുന്നത് ഒരു 4 വർഷം മുൻപ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ള മലബാർ മാനുവൽ എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ ഒരു ഭാഗമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഭാഗം നമുക്കൊന്ന് കേട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചു വരാം. കുറുന്തോട്ടിക്ക് വാദം പിടിച്ചാലോ എന്നൊരു ചൊല്ലുണ്ട് മലബാറിൽ. സദാചാരവും നേർവഴിയും പറഞ്ഞ് കണ്ണുരുട്ടുന്ന അതേ ഉസ്താദുമാർ മദ്രസകളിൽ മതപഠനത്തിനെത്തുന്ന കുട്ടികളെ പീഡിപ്പിക്കുന്നു. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ മലപ്പുറത്ത് മാത്രം ഇത്തരത്തിൽ 8 കേസുകളാണ് ഉണ്ടായത്. എല്ലാറ്റിലും പിടിയിലായത് മദ്രസാധ്യാപകർ തന്നെ. തീർന്നില്ല, ഏലൂരിലും ആദൂരിലും തലയോലപ്പറമ്പിലുമൊക്കെ കുട്ടികളെ പീഡിപ്പിച്ചു മദ്രസാധ്യാപകർ. ആണെന്നോ പെണ്ണെന്നോ ഭേദമില്ലാതെ 8-ഉം 10-ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ മദ്രസാധ്യാപകർ കുട്ടികളെ പീഡിപ്പിച്ച കേസുകളുടെ ഒരു വലിയ കണക്ക് തന്നെയുണ്ട് നമ്മുടെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ. പീഡന കേസിൽപ്പെട്ട മദ്രസാധ്യാപകർ മലപ്പുറം മമ്പാട് അബ്ദുൾ വഹാബ് സഖാഫി, ഹാറൂൺ ഹാൽറി എന്നിവർ ചേർന്ന് 14-കാരനെ പീഡിപ്പിച്ചു. മലപ്പുറം കോട്ടകളിൽ ഹംസ മുസ്ലിയാർ 2 11-വയസ്സുകാരികളെ പീഡിപ്പിച്ചു. വൈക്കം തലയോലപ്പറമ്പിൽ യൂസഫ് മുസ്ലിയാർ നിരവധി കുട്ടികളെ പീഡിപ്പിച്ചു. തിരൂർ പുല്ലൂരിലെ അലി 11-കാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി. കൊച്ചി ഏലൂരിൽ മുഹമ്മദ് യുനൈസ് 11-കാരിയെ പീഡിപ്പിച്ചു. കണ്ണൂർ കണ്ണവത്ത് അബ്ദുൾ റഹ്മാൻ മൗലവിയും അബ്ദുൽ നാസർ മൗലവിയും ചേർന്ന് 22 കുട്ടികളെ പീഡിപ്പിച്ചു. മഞ്ചേരി നെല്ലിക്കുന്നിൽ ഷാഹുൽ ഹമീദ് 13-കാരനെ പീഡിപ്പിച്ചു. കണ്ണൂർ മാണിയൂരിലെ പി പി ഹർഷാദ് 4 പെൺകുട്ടികളെ പീഡിപ്പിച്ചു. കണ്ണൂർ പേരാവൂരിൽ മുഹമ്മദ് അലി 1-ലേറെ പെൺകുട്ടികളെ പീഡിപ്പിച്ചു. മലപ്പുറം കൽപ്പകഞ്ചേരിയിൽ സുലൈമാൻ 10-വയസ്സുകാരനെ പീഡിപ്പിച്ചു. കണ്ണൂർ മുഴക്കുന്നിൽ മുഹമ്മദ് റാഫി 4 പെൺകുട്ടികളെ പീഡിപ്പിച്ചു. തിരൂർ പുല്ലൂരിൽ അബ്ദുൾ റഹിമാൻ നിരവധി കുട്ടികളെ പീഡിപ്പിച്ചു. എറണാകുളം കോട്ടപ്പടിയിൽ അബ്ദുൾ റഹീം 8-വയസ്സുകാരിയെ പീഡിപ്പിച്ചു. കോഴിക്കോട് കട്ടിപ്പാറ അബ്ദുൾ മജീദ് 2 പെൺകുട്ടികളെ പീഡിപ്പിച്ചു.
മലപ്പുറം കൂട്ടാടുമലിൽ അൻവർ സാദിഖ് 4 ആൺകുട്ടികളെ പീഡിപ്പിച്ചു. കാസർഗോഡ് പുത്തൂരിലെ അബൂബക്കർ 1.5 കുട്ടികളെ പീഡിപ്പിച്ചു. മദ്രസാധ്യാപകർ കുട്ടികളെ പീഡിപ്പിച്ച എല്ലാ കേസുകളും ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. രാവിലെ 6 മണി മുതലാണ് ഈ മദ്രസ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് മറ്റുള്ള ആളുകളുടെ ശ്രദ്ധയൊന്നും ഇതിലേക്ക് കിട്ടുന്നില്ല. അതായത് കുട്ടികളെ അബ്യൂസ് ചെയ്യുന്ന ഈ സമയം അല്ലെങ്കിൽ ഈ സാഹചര്യമാണ് ഇവർ കൂടുതലായിട്ട് മുതലെടുക്കുന്നത്. അപ്പം അതാണ് ശരിക്ക് നമ്മൾ ഒന്നുകൂടി കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു അനുഭവം ഉണ്ടാകുമ്പോൾ തന്നെ അത് വീട്ടിൽ പറഞ്ഞാൽ അത് ഇപ്പം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല എന്നുള്ള മനസ്സിൽ അത് ഇനി അങ്ങനെ സീരിയസ് ആയിട്ട് അത് പാരൻസ് എടുത്താലും അത് അവർ കമ്മിറ്റിയോട് പറയുന്നു, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിന്റെ ആളുകളോട് പറയുന്നു. അവരത് പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ അവിടുന്ന് മാറ്റുക എന്നല്ലാതെ നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാത്തതാണ് മറ്റൊരു കാരണം. ഇവനെ അവിടുന്ന് ഒഴിച്ചിടുന്നു, ഇവൻ വേറൊരു സ്ഥാപനത്തിൽ പോയിട്ട് കയറുന്നു, അവിടെയും പണി തുടങ്ങുന്നു. 10,000 ലക്ഷങ്ങളും വാങ്ങി വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുന്ന മതപ്രഭാഷകരാരും നിനക്ക് സ്വർഗത്തിൽ പോകേണ്ട പെണ്ണയെന്നല്ലാതെ നിനക്ക് സ്വർഗത്തിൽ പോകേണ്ട ഉസ്താദേ എന്ന് ചോദിച്ചു കേട്ടിട്ടില്ല. അവരെയൊന്നും നരകം കാണിച്ച് പേടിപ്പിക്കാറുമില്ല. ഇന്ദ്രിയ അല്ലെങ്കിൽ പ്രവേശം തുടങ്ങിയ കാര്യങ്ങൾ 8 വയസ്സുള്ള 3-ാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ ഒരു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ സംഗതിയാണ് പിന്നീട് അധ്യാപകർ ചൂഷണം ചെയ്യുന്നത്. ഇത് മിക്കവാറും മദ്രസകളിൽ നിർബാധം നടക്കുന്നുണ്ട്. അതിൽ വളരെ അപൂർവമായി മാത്രമേ ചില സ്ഥലങ്ങളിൽ കേസ് പുറത്തു വരുന്നുള്ളൂ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇസ്ലാം ഭാര്യയും ഭർത്താവും തമ്മിലുള്ളതല്ലാത്ത എല്ലാ ലൈംഗികവും വലിയ വൻ പാപമാണ്. പെൺകുട്ടികളെക്കാൾ കൂടുതൽ ലൈംഗികമായി ഈ മദ്രസ അധ്യാപകർ പീഡിപ്പിക്കുന്ന ആൺകുട്ടികളെയാണ്. അതേസമയം സ്വർഗരീതി ഇസ്ലാമിൽ ഈ മറ്റതിനേക്കാൾ കൂടുതൽ പാപമുള്ള അല്ലെങ്കിൽ ശിക്ഷ കിട്ടുന്ന കുറ്റമാണ്. അഹ്ലാഖ് എന്ന പേരിൽ മദ്രസകളിൽ സ്വഭാവ രൂപീകരണം പഠിപ്പിക്കുന്ന മതപാഠപുസ്തകത്തിൽ വ്യഭിചാരവും ബലാത്സംഗവും പാപമാണെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അത്തരം പാപികൾ പരലോകത്തെത്തുമ്പോൾ സൂര്യതാപത്താൽ ചുട്ടുപൊള്ളും. ദൈവത്തിന്റെ കാരുണ്യം ഇവർക്ക് അശേഷം ലഭിക്കില്ല. ലൈംഗികാതിക്രമം കാണിക്കുന്നവർക്ക് ഏറ്റവും കടുത്ത ശിക്ഷയാണുള്ളത്. ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്നവരാണ് ലൈംഗികത എന്തെന്ന് പോലും അറിയാത്ത പാവം കുഞ്ഞുങ്ങളെ ഇരകളാക്കുന്നത്, എന്നിട്ടത് മതത്തിന്റെ മറപിടിച്ച് മറച്ചിരിക്കുന്നത്. സദാചാര ബോധം എങ്ങനെയായിരിക്കുന്നു, ഏറ്റവും അധികം നിരന്തരം ചൊല്ലി പഠിപ്പിക്കുന്ന ഇടങ്ങളാണ് മദ്രസകൾ. എങ്ങനെയായിരിക്കണം, തെറ്റുകൾക്ക് ശിക്ഷ എങ്ങനെയൊക്കെ ആയിരിക്കുന്നു, വളരെ ഭയപ്പെടുത്തുന്ന രീതിയാണ് നമ്മൾ ഉസ്താക്കുമാർ പലപ്പോഴും നമ്മൾ പഠിപ്പിക്കുന്നത്. ചെറിയ ക്ലാസ്സുകളൊക്കെ അങ്ങനെയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അവർ തന്നെയാണ് പലപ്പോഴും ഇപ്പോൾ പീഡന കേസിൽ പ്രതികളായിട്ട് വരുന്നത്, വളരെ സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ 2015 ശേഷം മാത്രം 100+ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല കേസുകളും പരിശോധിച്ചപ്പോൾ കാണാൻ പറ്റുന്ന വെച്ചാൽ ഇതിലവർ പ്രൊട്ടക്ട് ചെയ്യുന്നത് മഹല്ല കമ്മിറ്റികളാണ്. വീട്ടുകാർ പരാതിയിൽ ഉറച്ചു നിൽക്കുന്ന ഇൻസ്റ്റൻസിൽ മാത്രമേ മഹല്ല അധികാരികൾ ഏതെങ്കിലും തരത്തിലുള്ള തള്ളി പറയലുകൾക്ക് നിന്ന് കൊടുത്തിട്ടുള്ളൂ, അതല്ലെങ്കിൽ അവർ വേറെ എവിടെയും പ്രവേശിപ്പിക്കും. ഏതെങ്കിലും തരത്തിൽ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമുദായം എന്തിനാണ് ഇത്രക്കാരെ പ്രൊട്ടക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഉസ്താക്കന്മാർക്കെതിരെ പോലും ഒരു ചൂണ്ടുവേല നീളുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുന്നത്? സ്ത്രീകൾ അച്ചടക്കം പഠിപ്പിക്കുന്ന, സദാചാരം പഠിപ്പിക്കുന്ന മതപണ്ഡിതന്മാർ, സാമുദായിക സംഘടനകൾ, ഇവ നമ്മുടെ സൈബർ ആംഗ്ലമാർ വരെ ഇക്കാര്യം വരുമ്പോൾ മിണ്ടില്ല. തട്ടമിടാത്ത പെണ്ണിന്, സ്കൂൾ കലോത്സവത്തിൽ നൃത്തം ചെയ്ത പെണ്ണിന്, സീരിയലിൽ മുഖം കാണിച്ച പെണ്ണിന്, നരകത്തിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വെമ്പി നിൽക്കുന്ന ഈ റേപ്പിസ്റ്റുകളെ ആരാണ് സദാചാരം പഠിപ്പിക്കുക? 2 സംസ്ഥകളുടെ നിയന്ത്രണത്തിലാണ് സംസ്ഥാനത്തെ ഭൂരിഭാഗം മദ്രസകളും. അവിടെ കുറ്റവാസനയുള്ളവർ അധ്യാപകരായി എത്തുന്നത് തടയാൻ എന്തെങ്കിലും മുൻകരുതലുണ്ടാകുമോ? മദ്രസകൾ പീഡന കേന്ദ്രങ്ങളാകുന്നു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങൾ തുടരെ തുടരെ ആഘോഷിക്കുന്നത് ഇവരൊന്നും കാണുന്നില്ലേ? കണ്ണൂർ ജില്ലയിലെ മുട്ടം മേഖലയിൽ കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം വർദ്ധിക്കുന്നതായി പരാതി. അപ്പൊ അതിലേക്ക് വരാം. ഇപ്പൊ ഇതില് 2 കാര്യങ്ങൾ ഇതിനകത്ത് കുറിച്ച് പറയാനുണ്ട്. ഇത് 2019 സംപ്രേഷണം ചെയ്ത ഒരു പരിപാടിയാണ്. ഈ പരിപാടി അവതരിപ്പിച്ച അവതാരകൻ ഷാജഹാൻ, അതിൽ ആദ്യം അഭിപ്രായം പറഞ്ഞ ചൈൽഡ് ലൈൻ പ്രവർത്തകന്റെ പേര് അൻവർ കാരക്കാടൻ, അത് കഴിഞ്ഞിട്ട് PT മുഹമ്മദ് സാദിഖ്, അമീറ എന്നൊക്കെയാണ് ഇവരുടെ പേരുകൾ. അപ്പൊ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുകയും മതത്തിന്റെ ഭാഗമായി നിൽക്കുകയും മതമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുൾപ്പെടെയുള്ള ആളുകൾ പോലും പറയുന്ന വിമർശനങ്ങളിൽ വളരെ കൃത്യമായിട്ട് അവരെടുത്തു കാണിക്കുന്നത് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അത് കൃത്യമായിട്ട് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ മഹല്ലി കമ്മിറ്റികൾ ശ്രമിക്കുന്നില്ല. അതിനാരെങ്കിലും തയ്യാറാകുമ്പോൾ അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മഹല്ലി കമ്മിറ്റികൾ ശ്രമിക്കുന്നു. അവർ അതിന് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ഏതെങ്കിലും കുട്ടിയുടെ രക്ഷിതാക്കൾ കർക്കശമായിട്ട് ഇതിൽ നിയമ നടപടി സ്വീകരിച്ചേ പറ്റൂ എന്ന് പറയുന്ന ഘട്ടത്തിൽ മാത്രമാണ് ആ അർത്ഥത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം മഹല്ലി കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് എന്നാണ് ഇപ്പം നമ്മൾ കേട്ടത്. ഇതൊരു വാർത്താ മാധ്യമത്തിൽ വന്ന ഒരു വാർത്താ അവലോകന പരിപാടിയാണ് എന്നുള്ളത് കൊണ്ട് അതിൽ ആ രീതിയിലാണ് വാർത്ത കൊടുക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ഏകദേശം 2 വർഷം 2.5 വർഷം മുൻപ് നടന്ന റിപ്പോർട്ട് ചെയ്ത മറ്റൊരു വാർത്ത, News 18 റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു വാർത്ത. ഇത് കണ്ണൂർ മുട്ടം മാടായി എന്ന് പറയുന്ന പ്രദേശത്തുള്ള നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന, എത്ര പറഞ്ഞിട്ടും അറുതി വരാത്ത, പ്രതിസന്ധി തീർത്ത ഒരു പ്രശ്നത്തിൽ നാട്ടുകാർ, വിശ്വാസികളായിട്ടുള്ള നാട്ടുകാർ, ആ മഹല്ലിൽ കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ കർമ്മസമിതിയൊക്കെ ഉണ്ടാക്കി അവിടെ ശക്തമായിട്ട് ഈ മഹല്ല് കമ്മിറ്റിക്കെതിരെയും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയും നിരന്തരമായ സമരം ചെയ്യുമ്പോഴും പീഡിപ്പിക്കപ്പെട്ട കുട്ടികൾ, ഇരകളാക്കപ്പെട്ട കുട്ടികൾ, അവർക്ക് മേൽ ഉപരോധ ഭീഷണി ഉൾപ്പെടെയുള്ള ഭീഷണിയുമായിട്ട് രാഷ്ട്രീയ നേതൃത്വവും മതനേതൃത്വവും മഹല്ല് കമ്മിറ്റിയും ഇടപെട്ടതിൻ്റെ കഥ
അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള അഞ്ചു നേരം നിസ്കരിക്കുന്ന പള്ളി പോകുന്ന ആ കുട്ടികളുടെ ആ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിശദീകരിക്കുന്നതാണ് ആ വാർത്ത റിപ്പോർട്ടിലുള്ളത്. അതും കൂടി ഒന്ന് കേൾക്കാം. കണ്ണൂർ ജില്ലയിലെ മുട്ടം മേഖലയിൽ കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം വർദ്ധിക്കുന്നതായി പരാതി. നാണക്കേട് ഭയന്ന് രക്ഷിതാക്കൾ പരാതിയുമായി മുന്നോട്ട് വരുന്നില്ലെന്നും ഒത്തുതീർപ്പാക്കാൻ പ്രാദേശിക രാഷ്ട്രീയ സാമുദായിക നേതൃത്വം ഇടപെടുന്നുവെന്നും പൊതുപ്രവർത്തകർ വെളിപ്പെടുത്തുന്നു. കണ്ണൂർ ജില്ലയിലെ മാടായി പഞ്ചായത്തിൽ പ്രവാസികളുടെ കുടുംബങ്ങൾ കൂടുതലായുള്ള പ്രദേശമാണ് മുട്ടം. കുട്ടികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്ന സംഭവം പ്രദേശത്ത് വർദ്ധിക്കുന്നതിനെതിരെ ജനരോഷം ഉയരുകയാണ്. പീഡന സംഭവങ്ങൾ നിയമ നടപടികളിലേക്ക് നീങ്ങുന്നില്ല എന്നതും ആശങ്കയ്ക്ക് ഇട നൽകുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടിയെ മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ ലൈംഗികതയോടുകൂടി കുട്ടിയെ സ്പർശിക്കുകയും കുട്ടി അത് വീട്ടിൽ ചെന്ന് പരാതി പറയുകയും ചെയ്യുകയുണ്ടായി. ഈ സംഭവം ബന്ധപ്പെട്ടവരുമായിട്ട് കമ്മിറ്റിക്കാരുമായിട്ടൊക്കെ കുട്ടിയുടെ പിതാവ് അറിയിക്കുകയും കമ്മിറ്റിക്കാർ അത് ഇടപെട്ട് പ്രശ്നം രമ്യമായി പരിഹരിക്കുകയാണ്. നിങ്ങൾ പരാതി കൊടുക്കരുത്, നമ്മളെല്ലാം തീർക്കാനുള്ള കാര്യത്തിൽ എത്തിച്ചേർക്കുകയാണ് ഉണ്ടായത്. കുട്ടികൾക്കെതിരായ ലൈംഗിക പീഡന പരാതികൾ ഒത്തുതീർപ്പാക്കാൻ പ്രദേശത്തെ തന്നെ ചില രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ മുന്നിട്ടിറങ്ങുന്നതായാണ് ആക്ഷേപം. ഈ കമ്മിറ്റി പ്രസിഡന്റുമായി ഈ വീട്ടിലാള് നേരെ കമ്മിറ്റി ഓഫീസിലേക്ക് പോകും. അവിടുന്ന് ഇവർ വേറെ പ്ലാൻ വരക്കും. എന്നുവെച്ചാൽ ഒതുക്കി തീർക്കൽ. അവർ ഭയപ്പെടുന്നു, നിങ്ങൾ ഭാവിയാണ്, നിങ്ങൾ മറ്റേ മകൾ കല്യാണം ഉണ്ടോ, അല്ലെങ്കിൽ മകന് പുറത്തിറങ്ങണ്ടേ, പഠിക്കണ്ടേ, ഇനി പുറത്തു പറഞ്ഞാൽ നാട്ടിൽ ഭയങ്കര ഇതാവും, നാണക്കേടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ നാലാൾ അറിഞ്ഞാൽ മതി, നമുക്ക് ഒത്തുതീർപ്പാക്കാം, അല്ലെങ്കിൽ അവനെ രണ്ടടി കൊടുത്തിട്ട് വിടാം. രക്ഷിതാക്കളുടെ പിന്തുണ ഇല്ലാത്തതിനാൽ ചൈൽഡ് ലൈൻ പ്രവർത്തകർക്കോ ബന്ധപ്പെട്ട അധികാരികൾക്കോ മുന്നിൽ പരാതി പറയാൻ കുട്ടികൾ തയ്യാറാകുന്നില്ല. സംഭവത്തിന്റെ ഗൌരവം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്തെ കുട്ടികളെ വ്യാപകമായി കൌൺസിലിംഗിന് വിധേയമാക്കണമെന്ന ആവശ്യമാണ് പൊതുപ്രവർത്തകർ ഉന്നയിക്കുന്നത്. ഇതിനായി അവർ കോടതിയെ സമീപിക്കാനും ഒരുങ്ങുകയാണ്. സ്വന്തം കുട്ടികൾ പീഡനത്തിനിരയായി എന്ന് സ്വകാര്യ സംഭാഷണങ്ങളിൽ രക്ഷിതാക്കൾ സമ്മതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പൊതുപ്രവർത്തകരുടെ കയ്യിലുണ്ട്. എന്നാൽ ഇരയെ തിരിച്ചറിയും എന്നതുകൊണ്ട് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടാനാകില്ല. അപ്പൊ ഇത് കുറച്ചുകൂടി പുതിയതാണ്, 4 വർഷമല്ല, 2.5 വർഷം. കോവിഡ് സിറ്റുവേഷനൊക്കെ മാറി വരുന്ന ആ സമയത്ത് ഉള്ള ഒരു വീഡിയോ ആണ്. ഇതിലും അവിടുത്തെ നാട്ടുകാരായിട്ടുള്ള രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്, പൊതുപ്രവർത്തകർ പറയുന്നത്, വിശ്വാസികളായിട്ടുള്ള മനുഷ്യർ പറയുന്നത്, അവരുടെ മതപാഠശാലയും മഹല്ല് കമ്മിറ്റികളും അവിടുത്തെ ആളുകളും ചേർന്ന് കുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നു, രക്ഷിതാക്കളെ ഭയപ്പെടുത്തുന്നു, അവരെ അടക്കി നിർത്താൻ ശ്രമിക്കുന്നു, ഒതുക്കി നിർത്താൻ ശ്രമിക്കുന്നു. ഇതിൽ ഒരാൾ പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചില്ലേ, ഇത് പുറത്തറിഞ്ഞാൽ നിങ്ങൾക്ക് നാണക്കേടല്ലേ, കുട്ടികളുടെ ഭാവിക്ക് പ്രശ്നമല്ലേ, ഇത് നമ്മൾ ഇതിനകത്ത് തന്നെ ഒതുക്കി തീർക്കാം, കുട്ടികളുടെ ഭാവി മാനക്കേട്, കുടുംബത്തിന്റെ മാനക്കേട് ഇതൊക്കെ പറഞ്ഞിട്ട് പള്ളി കമ്മിറ്റികൾ അവരെ സമ്മർദ്ദം ചെലുത്തുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇനി ഇതൊക്കെ ഞാൻ ഈ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത വീഡിയോ ആണെന്നൊക്കെ ആരിസ്മാനി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിന് മറുപടി ഒന്നുമില്ല. പിന്നെ ആരിസ്മാനി പറയുന്നത് ചിലപ്പം ഈ പീഡനത്തിനിരയായ കുട്ടീനെ കൊണ്ടുവരെ, പാപ്പാനെ കൊണ്ടുവരുന്നൊക്കെ ആയിരിക്കും. അത്തരം വിവരക്കേട് പറയാൻ ആരിസ്മാനിക്ക് ലജ്ജയൊന്നും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഇത് കേൾക്കുന്ന ആളുകൾക്ക് സാമാന്യ ബോധം ഉണ്ടാകും എന്നതുകൊണ്ട് ആ ഭാഗം അപ്പൊ പറയാം. അങ്ങനെ ഒരു മറുപടി ആയിട്ട് ആരിസ് മദനി വരികയാണെങ്കിൽ അപ്പൊ അതിനുള്ള മറുപടി ആ സമയത്ത് നമുക്ക് പറയാം. ഇനി നമുക്ക് കുറച്ചുകൂടി പുതിയ, ഇതിപ്പം പറഞ്ഞാലും ആരിസ് മദനി പറയാം അത് മുസ്ലിം ലീഗുകാരല്ലേ, അത് മറ്റേ പാർട്ടിക്കാരാണ്, ഏത് ഇ കെ വിഭാഗം ആണ്, അത് മറ്റേ മുസ്ലിം ലീഗിന്റെ സ്വാധീനമുള്ള ഇ കെ സമസ്തയായിരിക്കും, എ പി വിഭാഗം അങ്ങനെയൊന്നുമല്ല എന്ന് പറയും. അപ്പൊ നമ്മൾ 6 മാസം മുൻപ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു വീഡിയോ, മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തതാണ് എന്റെ ഓർമ്മ, മാതൃഭൂമിയുടെ ഒരു വീഡിയോ നമുക്ക് കാണാം. അയ്യോ കുട്ടിക്ക് ഇതേപോലെ സെക്സ് വീഡിയോ കാണിച്ചു കൊടുത്ത്, അപ്പോൾ ഈ കാണിച്ചു കൊടുത്തപ്പോൾ കുട്ടി പറഞ്ഞു എനിക്ക് കാണണ്ടാന്ന് പറഞ്ഞ് തല തിരിച്ചപ്പോൾ എന്നാൽ ഇത് കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞ് അത്രയും കുട്ടിനെ എന്താ പറയുക നിർബന്ധിക്കുകയാണ്. ഒരു എന്താ പറയുക, അത് ആലോചിക്കുമ്പോൾ തന്നെ ടെൻഷനാവാണ്. കോഴിക്കോട് പെരുവയൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആത്മീയ പഠന കേന്ദ്രത്തിന്റെ മറവിലാണ് കുട്ടികളെ പീഡിപ്പിച്ചത്. ആത്മീയ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്ന അബ്ദുൾ റഹീം കുട്ടികളെ പലയിടങ്ങളിൽ കൊണ്ടുപോയി ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നാണ് കേസ്. 3 വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസിൽ കുട്ടികളുടെ വിസ്താരം കോടതിയിൽ തുടങ്ങാനിരിക്കെയാണ് പ്രതിക്ക് അനുകൂലമായി മൊഴി മാറ്റാൻ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുന്നത്. നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കേസ് പിൻവലിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ കേസുമായിട്ട് പോയാൽ നിങ്ങൾക്കായിരിക്കും ഇതിന്റെ കുഴപ്പം, നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. കേസ് പിൻവലിക്കണമായിരിക്കും നിങ്ങൾക്ക് നന്നാവാൻ, നിങ്ങൾ അനുഭവിക്കൂ. നിങ്ങൾക്ക് ഇത്ര പൈസ തരാം, പല അന്ന് തൊട്ട് ഇന്ന് വരെ അവരെ ഭാഗത്തുനിന്നും പല നിലക്കുള്ള ഭീഷണികൾ. ഇല്ല, നേരിട്ടിട്ടല്ല, നേരിട്ടിറങ്ങിയാലും അവന്റെ ജാമ്യം റദ്ദാവും എന്നുള്ളതിലായിരിക്കും അവൻ ആളെ വിട്ടിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾ മാനസികമായി തകർന്നിരിക്കുകയാണെന്നും സ്കൂളിൽ വിടാൻ പോലും ഭയപ്പെടുകയാണെന്നും മാതാവ് പറയുന്നു. കുട്ടികളപ്പോ ഡോക്ടറെ കാണിച്ച് കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പഠനത്തിലേക്കും കുട്ടികൾ ആകെ ടെൻഷനായിട്ട്, കുട്ടികളുടെ സ്വഭാവം തന്നെ ഒരു മാറിയൊരു അവസ്ഥയിലാണ്. അതിന് ശേഷം കുട്ടികൾക്ക് തന്നെ ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ കുട്ടികൾക്ക് തന്നെ പേടിയുണ്ട്. ഇപ്പോൾ സ്കൂളിൽ പോകാനായാലും എനിക്ക് പുറത്ത് വിടാനും പേടിയുണ്ട്.
ആദ്യഘട്ടത്തിൽ ആത്മീയ പഠന കേന്ദ്രത്തിലുള്ളവരെ വിട്ട് കുടുംബത്തെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് ഫലം കാണാതിരുന്നപ്പോഴാണ് പണവാഗ്ദാനവും ഭീഷണിയും ഉണ്ടായത്. മൊഴിമാറ്റാൻ പ്രതി ഭീഷണിപ്പെടുത്തുന്നുവെന്ന് കാണിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മുഹമ്മദ് ഷഹീദ്, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്. ഇവിടെ നോക്കൂ, മാതൃഭൂമി ന്യൂസ് ആണെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്നത് മുഹമ്മദ് ഷമീനാണ്. ആ മാതാവിനെ കുറിച്ച്, സ്വന്തം മകൾ നേരിട്ട പീഡനത്തെക്കുറിച്ച് അല്ലെങ്കിൽ പീഡന ശ്രമത്തെക്കുറിച്ച്, അവരനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങളെക്കുറിച്ച്, അവർക്ക് മേലുള്ള സമ്മർദ്ദത്തെക്കുറിച്ച് പറയുന്ന ആ മാതാവ് ഇസ്ലാമിക വേഷവിധാനം പൂർണ്ണമായി പാലിച്ച ശരിയായ ഒരു വിശ്വാസിയായിട്ടാണ് ഇരിക്കുന്നത് നമ്മൾ കാണുന്നത്. ഇനി ഇതൊക്കെ ഞാൻ ഹാരിസ് മദനിക്ക് മറുപടി പറയാൻ വേണ്ടി ഒറ്റ ദിവസം കൊണ്ട് കുക്ക് ചെയ്തെടുത്ത വീഡിയോ ആണെന്നൊക്കെ പറയൂ, ഹാരിസ് മദനി അറിയാൻ പാടില്ല. നോക്കൂ, ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർക്ക് ഇതിന് കീഴടങ്ങാതെ രക്ഷയില്ല. പ്രതികളുടെ സമ്മർദ്ദമുണ്ട്, ഇവർ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു കൊടുത്ത പരാതി പോലും പിൻവലിക്കത്തക്ക തരത്തിൽ അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഗുണ്ടായിസം അവിടെ നടക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, ഹാരിസ് മദനി ഗുണ്ടകൾ ഗുണ്ടായിസം കാണിക്കുന്നു. ആ വീട്ടിൽ ആ വിശ്വാസിയായി ജീവിക്കെ അവിടെ ജീവിക്കാൻ പറ്റില്ല. ഇവർ അവിടെ അപ്രഖ്യാപിതമായ ഊരുവിലക്ക് പ്രഖ്യാപിക്കും. അവർ ഇസ്ലാമിനും മഹലിനും എതിരെ പ്രവർത്തിച്ചവരാണ്. മഹലിൽ ഇത്രയും ആൾക്കാരും മൊലിയന്മാരും കമ്മിറ്റി ആൾക്കാരും എല്ലാവരും കൂടിയിട്ട് പറഞ്ഞിട്ടും അവർ കേട്ടില്ലല്ലോ, അവർക്ക് ദീനിനോട് കൂറില്ലല്ലോ എന്ന് പറയും ഉളുപ്പുകെട്ട ഈ വർഗം. എന്നിട്ട് ഹാരിസ് മദനി വന്നിരുന്നിട്ട് ന്യായീകരിക്കുക, അങ്ങനെയൊന്നും ആരും ചെയ്യില്ല. ഒരെണ്ണം ഒരെണ്ണം ഹാരിസ് മദനിക്ക് ഒരെണ്ണാണ് വേണ്ടത്. ഇനി മണവരണം, ഒരു മാസം മുൻപ് വന്ന വീഡിയോ, ഒരു മാസം മുൻപ്, 4 വർഷം മുമ്പത്തെ പറഞ്ഞു, 2.5 വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്തത് പറഞ്ഞു. ഈ വീഡിയോകളൊക്കെ ഇന്നും ഇത് റിപ്പോർട്ട് ചെയ്ത അതത് ചാനലുകളുടെ വാളിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും. ഇത് വ്യാജവാർത്തയാണെങ്കിൽ, ഇതില്ലാ കഥയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിൽ മുഖം കാണിച്ച ആളുകൾ ഈ ചാനലുകൾക്കെതിരെ നടപടിയെടുക്കാത്തത്? എന്താണ് ആ വീഡിയോ റിമൂവ് ചെയ്യാൻ അവർ മുൻകൈ എടുക്കാത്തത്? നിങ്ങൾ അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട് ഇത് വ്യാജവാർത്തയാണെന്നും ഇത് തെറ്റായ വിവരമാണെന്നും പറഞ്ഞിട്ട്. ആണോ ഇനി എല്ലാ മാധ്യമങ്ങളും ഇങ്ങനെ ആളുകളെ കൊണ്ട് വേഷം കെട്ടിച്ച് മുസ്ലിം വേഷമൊക്കെ ധരിപ്പിച്ച് നുണ പറയുകയാണെന്ന് ഹാരിസ് മദനി പറയുമോ? അതും പറയൂ ഹാരിസ് മദനി. പക്ഷെ ഇത് കേൾക്കുന്നവർ, ഹാരിസ് മദനി കണ്ണടച്ചാൽ ഹാരിസ് മദനിക്ക് മാത്രമേ ഇരുട്ടാവുള്ളൂ, അല്ലാതെ മലയാളികൾക്ക് മൊത്തത്തിൽ ഇരുട്ടാവില്ല. അത് മനസ്സിലാക്കിയാൽ മതി. ഇനി ഞാൻ ഒരു മാസം മുൻപത്തെ ഒരു വീഡിയോ കൂടി കാണിക്കാം. മലപ്പുറം വളാഞ്ചേരിയിൽ പോക്സോ കേസിൽ ഇരകളെ പിന്തിരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് പരാതി. പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ മദ്രസാ അധ്യാപകൻ പീഡിപ്പിച്ച കേസിലാണ് പരാതി പിൻവലിക്കാൻ മഹളി കമ്മിറ്റി സമ്മർദ്ദം ചെലുത്തുന്നുവെന്ന് ആരോപണമുള്ളത്. നിരവധി ആൺകുട്ടികളെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയെ തുടർന്ന് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കുറ്റിപ്പുറം മധുരശ്ശേരി സ്വദേശി ഹബീബിനെ വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൈൽഡ് ലൈനിൽ ലഭിച്ച പരാതിയിൽ കുട്ടികളുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം വളാഞ്ചേരി പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഈ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ മഹല്ല് കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും സമ്മർദ്ദമുള്ളതായാണ് ആരോപണം. പ്രതി അറസ്റ്റ് ചെയ്ത് പതിനെ റിമാൻഡിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോ പരാതിക്കാർക്കും ഇരകൾക്കും എതിരെ ഇവര് മാനസികമായും മറ്റുള്ള നിലകളിലും ഭയങ്കരമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ മൊഴിയെടുക്കാൻ കൊണ്ടായിട്ട് ഡിലേ ആക്കുക, അവരൊരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിക്കുക, കമ്മിറ്റികളെ കൊണ്ട് എല്ലാ രക്ഷിതാക്കളെയും വിളിപ്പിച്ച് കേസിൽ നിന്ന് പിന്മാറണം എന്നുള്ള സമ്മർദ്ദം കൊടുക്കുക. പരാതിക്കാരൻ നില എനിക്കും വിളിച്ചിരുന്നു ഇന്നലെ രാത്രി ഈ കമ്മിറ്റിയിൽ നിന്ന് എന്തിനാ പരാതി കൊടുത്ത് പരാതി പിൻവലിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ ഇതിലിപ്പോൾ ഇരകളും പരാതിക്കാരനുമായ ഞങ്ങളിപ്പോൾ പ്രതിസ്ഥാനത്തേക്കുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സമ്മർദ്ദം മാക്സിമം ഒഴിവാക്കി ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. 2022 മുതൽ പ്രതി ഹബീബ് കുട്ടികളെ പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. പ്രതി ഹബീബിനെതിരെ 5 വിദ്യാർത്ഥികളുടെ മൊഴി ഇതിനോടകം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. പ്രതിയായ ഹബീബ് നിലവിൽ റിമാൻഡിലാണ്. എന്നാൽ കേസ് കോടതിയുടെ പരിഗണനയിലായതിനാൽ ഇപ്പോൾ പ്രതികരിക്കാനാവില്ലെന്നാണ് മദ്രസാ കമ്മിറ്റി അറിയിച്ചത്. ന്യൂസ് 18 തിരൂർ. ഇതാണ് ഇപ്പറഞ്ഞ കഥ. ഹാരിസ് മദനിക്ക് ഒരെണ്ണം ചോദിച്ചു, കിട്ടിയ സമയം കൊണ്ട് ആകെ എനിക്ക് വൈകുന്നേരത്തെ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ സമയം കിട്ടും. ആ സമയം കൊണ്ട് ഞാൻ ഇത്രയൊക്കെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ച് വിവരങ്ങൾ ശേഖരിച്ച് നിങ്ങൾക്ക് എടുത്തു തന്നിട്ടുണ്ട്. ഈ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് നേരത്തെ ആരോ കമന്റിൽ എഴുതിയത് പോലെ 1000 കണക്കിന് 1 എണ്ണം നിങ്ങൾക്ക് തരാൻ പറ്റും. 1000 കണക്കിന് 1 എണ്ണം സമയമില്ലാത്തതുകൊണ്ടാണ് ഹാരിസ് മദനി. നിങ്ങൾക്ക് ഉസ്താദമാർക്ക് ഇങ്ങനെ നടന്ന് പീഡിപ്പിച്ചാൽ മതി, നമുക്ക് ഇതിന്റെ വിവരം അന്വേഷിച്ച് പുറകെ നടക്കുക എന്ന് പറഞ്ഞാൽ സമയം കിട്ടില്ല. ഇതൊക്കെ പുറത്തു വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് എത്രയാണ്? വളരെ ചുരുക്കമാണ്. 100ൽ 1-2 പുറത്ത് വന്നെങ്കിലായി. അതെപ്പോഴാണ് പുറത്തു വരിക? നേരത്തെ ഹാരിസ് മദനി കഴിഞ്ഞ വീഡിയോയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, മദ്രസകളിൽ ഇല്ലാത്ത എന്ത് സംവിധാനമാണ് സ്കൂളിലുള്ളത്? സ്കൂളിലുള്ള സംവിധാനത്തിലാണ് പലപ്പോഴും മദ്രസയിൽ നടക്കുന്ന ഇത്തരം വൃത്തികേടുകൾ, കുട്ടികൾക്ക് സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ രക്ഷിതാക്കൾ പോലും മനസ്സിലാക്കുന്നത്. അതറിയാത്ത ആളാണ് ഹാരിസ് മദനിയെങ്കിൽ പിന്നെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അപ്പം ഇനി നമ്മൾ ഹാരിസ് മദനി ഒരെണ്ണം കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു ചെപ്പടി വിദ്യ അതിനകത്ത് നടത്തുന്നുണ്ട്. വെച്ചാൽ അദ്ദേഹം പറയുകയാണ്, പിന്നെ ഇനിങ്ങനെയൊക്കെ ആണെങ്കിലും ചില പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതെന്താണ്? അത് നമുക്കൊന്ന് കേൾക്കാം. പറഞ്ഞോട് മൈതനി. പിന്നെ ചില സംഭവങ്ങള് പുറത്തു പറയാതെ അത് ചിലപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാർ തന്നെ ആ കുട്ടിയുടെ ഭാവി ഓർത്ത് ആ കുട്ടിയുടെ അഭിമാനം ഓർത്ത് ഈ ഉസ്താദിനെ 4 കൊടുത്ത് പറഞ്ഞു വിട്ടാൽ മതി, കേസൊന്നും ആക്കണ്ട എന്ന് പറഞ്ഞു പോകുന്ന സന്ദർഭം വരെയുണ്ട്. കാരണം എന്താണ്? അങ്ങനെ പീഡിപ്പിക്കപ്പെട്ടാൽ ഒരു കുട്ടി അവരുടെ അഭിമാനം തകർന്നുപോയി എന്ന് ചിന്തിക്കുന്ന കുറെ രക്ഷിതാക്കളുണ്ട്. ഉളുപ്പ് ഉണ്ടോ മതനെ? ഉളുപ്പ് ഉണ്ടോ?
ഉസറും പൊളിയുണ്ട് അങ്ങക്ക്. ഇതേ ന്യായം പിന്നെ വിദ്യാർത്ഥികൾക്ക് സ്വമേധയാ ഉണ്ടാവുന്നതല്ല, വീട്ടുകാർക്ക് സ്വമേധയാ ഉണ്ടാവുന്നതല്ല, പള്ളിക്കമ്മറ്റിക്കാർ ഈ കാരണം പറഞ്ഞാണ് അവരെ പിരികേറ്റുന്നത്. അവർ പിന്മാറുമ്പോ, ഇവരുടെ ഭീഷണിയും സമ്മർദ്ദവും ഭയന്ന് അവർ പിന്മാറുമ്പോ അവരതിന് പറയുന്ന കാരണം ഇതാണ്. ആ കാരണം അവരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, അതിനുവേണ്ടിയാണ് സമ്മർദ്ദം ചെലുത്തുന്നത്. നിങ്ങളെ കുട്ടികളുടെ നിങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കുട്ടീന്റെ ഭാവിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇത് ചോദിക്കലാണോ മതസംഘടനകളുടെ പണി? പീഡിപ്പിച്ച ഉസ്താദിനെ സദറിന്റെ പിന്നിലേക്ക് മാറ്റി നിർത്തിയിട്ട് പള്ളിക്കമ്മറ്റിക്കാർ പോയിട്ട് പീഡിപ്പിക്കപ്പെട്ട കുട്ടിയുടെ വാപ്പാനോടും മാനോടും പറയേണ്ട കാര്യമാണോ അത്? ആർക്കാണ് അടി കിട്ടേണ്ടത് കൈവീശിയിട്ട്? ഹാരിസ് മദനി, നിങ്ങൾ പറ. ഇതൊക്കെ ന്യായീകരിച്ച് വരാൻ നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഇതിപ്പം നിങ്ങൾ ഈ വാർത്തകളും ഈ റിപ്പോർട്ടും നിങ്ങൾ ഒന്ന് ചോദിക്കുമ്പോൾ അതിന് നാല് തന്നിട്ടും ഇത് കേൾപ്പിക്കുമ്പോഴേ നിങ്ങൾ കാണിക്കുന്ന ഈ കാപട്യം എത്രമേൽ വികൃതമാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഈ ക്ലിപ്പ് പിന്നെ കേൾപ്പിക്കാന്ന് വെച്ചത്. മനസ്സിലായോ? ഇനി ബാക്കിയും കൂടെ ഒന്ന് പറഞ്ഞു മെഴുകിങ്ങ് തീർത്തേ. സത്യത്തിൽ അങ്ങനെ ചിന്തിക്കേണ്ടതില്ല. ഇത്തരത്തിൽ ചെറിയ പഠിക്കാൻ വരുന്ന കുട്ടികളോട് തോന്നിയവാസങ്ങളും വൃത്തികേടും കാണിക്കുന്ന ആരാണോ അവരെ നിയമത്തിന്റെ മുമ്പിൽ എത്തിക്കണമെന്ന വാദവും അഭിപ്രായവും തന്നെയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിൽ അവരെ ആരെയും സംരക്ഷിക്കേണ്ടതില്ല. അതെ, ആരെ സംരക്ഷിക്കൂല. ഇത് ഉസ്താദ്മാരെ സംരക്ഷിക്കാനല്ലോ ഇവർ ഭീഷണിപ്പെടുത്തുന്നത്. കുട്ടീന്റെയും കുടുംബത്തിന്റെയും ഭാവി, അവരുടെ അഭിമാനം, അത് മാത്രമുള്ളൂ പള്ളിക്കമ്മറ്റിക്കാർക്ക്. അല്ലാതെ ഇസ്ലാമിന്റെ ഇസ്സത്ത് മൂല്യന്മാർക്ക് ചീത്തപ്പേരുണ്ടാവാൻ ഇരിക്കാൻ അതൊന്നുമല്ല അല്ലെ. അവകാശവാദങ്ങൾ തള്ളി മറിക്കുമ്പോൾ ഒരു ഭാഗത്ത് തള്ളും മറുഭാഗത്ത് ഇമാതിരി കൊള്ളരുതായ്മയും കാണിച്ചിട്ട് ആളുകളുടെ ഇടയിൽ മുഖത്തേക്ക് നോക്കാനുള്ള മടി കൊണ്ടാണ് നിങ്ങൾക്ക്. മനസ്സിലായോ? ആ നാണക്കേട് മറച്ചു വെക്കാൻ കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ഭീഷണിപ്പെടുത്തുക, മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു മുസ്ലിമായ ഒരു കുടുംബത്തിന് മഹല്ലിന്റെ കൽപ്പനകളെ ധിക്കരിച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ അത് വലിയ സംഭവമായിരിക്കും. അത്തരം ചില സംഭവങ്ങളാണ്, ഒറ്റപ്പെട്ട ചില പ്രതിരോധങ്ങളാണ് നമ്മൾ പലപ്പോഴും വാർത്തയായിട്ട് പുറത്തു വരുന്നത്. കാരണം അത് ഭയങ്കര സംഭവമായിരിക്കും. ഇവരുടെ ഉപരോധം, ഇവരുടെ ഭീഷണി എന്ന് പറഞ്ഞാൽ ചെറിയ കളിയൊന്നുമല്ല. ഇതൊക്കെ നമുക്ക് അടുത്ത് നിന്ന് അറിയാവുന്ന ആൾക്കാരാണ്. എന്നിട്ട് ഇതൊന്നും നടക്കുന്നില്ല എന്ന് മഴതനി പറയുകയും ഒരെണ്ണം കൊണ്ടുവരൂ എന്ന് പറയുകയും ചെയ്തിട്ട് തൊട്ടടുത്ത് കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ചിലയിടത്തൊക്കെ നടക്കുന്നുണ്ടാവും. അത് കുട്ടികളുടെ മാനാഭിമാനം നോക്കിയിട്ട് രക്ഷിതാക്കൾ എടുക്കുന്ന തീരുമാനമോ അല്ല പോലും. ഞാൻ മലപ്പുറം ഭാഷയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ ഓടും, അതുകൊണ്ട് ഞാൻ ചോദിക്കില്ല. നിങ്ങൾ നാളെയും വരണം, അതുകൊണ്ടാണ്. പക്ഷേ ചില ആളുകൾ അങ്ങനെ ചെയ്യലുണ്ട്. അത് അവരുടെ കുട്ടികളുടെ ഭാവിയെക്കുറിച്ചും അവരുടെ അഭിമാനത്തെക്കുറിച്ചും ഒക്കെ ഓർത്തിട്ടാണ്. ഇതൊക്കെ നാട്ടിൽ പല രീതിയിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ആ കൈകാര്യം ചെയ്യുന്നവരെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഒന്നുകൊണ്ടിരു ഒന്നുകൊണ്ടിരു ഒന്ന് കാണാനാണ്, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കണ്ടല്ലോ, തൃപ്തിയായല്ലോ. ഇങ്ങനത്തെ ആയിരക്കണക്കിന് ഒരെണ്ണം നാട്ടിലെമ്പാടും നടന്ന് അന്വേഷിച്ചാൽ കിട്ടും. പല കാര്യങ്ങളും നമ്മളോട് രഹസ്യമായിട്ട് പറയും, പരസ്യമായിട്ട് പറയാൻ കഴിയില്ല സുഹൃത്തെ. പരസ്യമായിട്ട് പറഞ്ഞാൽ അവർക്ക് പിന്നെ അവിടെ ജീവിക്കാൻ പറ്റില്ല. അത് ഈ വിഷയം എന്നല്ല, ഒരു വിഷയവും ഇസ്ലാമിന് നാണക്കേടുണ്ടാക്കുന്ന ഒരു വിഷയവും ഒരു മുസ്ലിമിനും പറയാനോ പ്രവർത്തിക്കാനോ പറ്റില്ല. ഈ പള്ളിക്കമ്മറ്റിക്കാരും മൂല്യമാരും എന്ത് വൃത്തികേട് കാണിച്ചാലും. നിങ്ങൾക്കറിയോ ആ ഇന്നോവ കാസിമി എന്ന് പ്രസിദ്ധനായിട്ടുള്ള ഒരു ചങ്ങാതി ഉണ്ടായാലോ? ആ ചങ്ങാതി ഒരു മതപാഠശാലയുടെ അമീറാണിപ്പോ, അമരത്താണിപ്പോ. അറിയോ ഇവരെന്താ ചെയ്യുക? ഇവര് പീഡിപ്പിച്ച കേസിൽ പ്രതികളാക്കപ്പെട്ട ഉസ്താദുമാരൊക്കെ ഇപ്പൊ എന്താ ചെയ്യണേ? നിങ്ങൾ ലിസ്റ്റ് ഇങ്ങോട്ട് പുറത്തുവിട്. മദ്രസകളിലെ കുട്ടികളെ പീഡിപ്പിക്കപ്പെട്ടതിന്റെ പേരിൽ അറസ്റ്റിലായ, പ്രതിചേർക്കപ്പെട്ട, വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന, ശിക്ഷിക്കപ്പെട്ട അധ്യാപകരുടെ ലിസ്റ്റ് സമസ്ത പുറത്തുവിടണം. അവരെ നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? അവരിപ്പോ എന്ത് പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പറയും. ഹാരിസ് മദനിക്ക് തയ്യാറുണ്ടോ? ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് ഒരു വെല്ലുവിളി തരാം. അവരൊക്കെ വേറൊരു റേഞ്ചിൽ, വേറെ ഒരു മദ്രസയിൽ, വേറെ ഒരു ക്ലാസ്സിൽ ഇതേ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെന്താ അവർക്ക് പണി? ഇനി മദ്രസയിൽ പീഡിപ്പിച്ചിട്ട് പ്രശ്നമാവുകയാണെങ്കിൽ ഇവരെ സുഗമമായിട്ട് കൊണ്ടെത്തിക്കാവുന്ന വേറൊരു സ്ഥലമുണ്ട് ഇവരുടെ അടുത്ത്. അതേതാറിയോ? എത്തീംഖാനകൾ. അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. മരിച്ച കുട്ടികളുടെ ഡെഡ് ബോഡി മാത്രമേ പുറത്തു കിട്ടുള്ളൂ. തിരുവനന്തപുരത്ത് ഒരു പെൺകുട്ടി മരണപ്പെട്ട സമയത്ത് ഏതൊക്കെ തരത്തിലാണ് ആ പെൺകുട്ടീനെ ഇവര് പിന്നെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചത്? അതിൽ ഹാരിസ് മദനി ഉണ്ടായിരുന്നു, അനിൽ മുഹമ്മദിന് കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. എത്തീംഖാനകൾ എന്ന് പറയുന്ന ഭീകരമായ പീഡനം നടക്കുന്ന, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത, ഒരു രേഖയും കണക്കും കയ്യും ഇല്ലാത്ത പ്രവർത്തിക്കുന്ന വേറെ ആലയങ്ങൾ വേറെയുണ്ട്. നിരാശ്രയരായിട്ടുള്ള കുട്ടികളെ കൊണ്ടുവച്ച് അവിടെ എത്തീംഖാനകൾ നടത്തുന്നു. അനാഥ സംരക്ഷണം എന്ന പേരിലാണ് നടക്കുന്നത്. അവിടെ യാതൊരു തരത്തിലുള്ള ഇത്തരം സംവിധാനങ്ങൾ അവിടെ നടക്കുന്ന കുട്ടികൾ, കാരണം എത്തീംഖാനകളിൽ മിക്കപ്പോഴും അവർക്ക് തന്നെ പ്രത്യേകം സ്കൂളും സംഗതികളൊക്കെയാണ്. ഇപ്പൊ നമ്മൾ തിരുവനന്തപുരത്തെ സ്കൂളിന്റെ അവസ്ഥ കണ്ടില്ലായിരുന്നു, അവരവിടെ അവിടെ തന്നെ പഠിപ്പിക്കുന്നത്. ഒരു ടീച്ചർ വെച്ചിട്ടാണ് പ്ലസ് വണ്ണും പ്ലസ് ടു ഒമ്പത് പത്തും ഒക്കെ പഠിപ്പിക്കുന്നത്, ഒന്നോ രണ്ടോ ടീച്ചർമാർ വെച്ച്. എന്നിട്ട് അവർ ഏതെങ്കിലും ഒരു എക്സാമിന് ഓപ്പൺ യൂണിവേഴ്സിറ്റികളുടെയോ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെയോ സർട്ടിഫിക്കറ്റിന് വേണ്ടി കുട്ടികളെ പരീക്ഷ എടുത്തു. അപ്പൊ സ്കൂളുകളിൽ നടക്കുന്ന ഒരു കൗൺസിലിങ്ങിന്റെ സഹായം സപ്പോർട്ടും പോലും അവർക്ക് കിട്ടില്ല. അതല്ലാതെ നിങ്ങൾ ഈ ഉസ്താദുമാരൊക്കെ എന്തെങ്കിലും ചെയ്തത്? പുറത്താക്കിയ അവരെ പിന്നെ ഇനി ഒരു മദ്രസയിലും പഠിപ്പിക്കാൻ കഴിയാത്ത തരം, മതസ്ഥാപനങ്ങളുമായിട്ട് യാതൊരു തരത്തിലും ബന്ധം സ്ഥാപിക്കാൻ കഴിയാത്ത തരത്തിൽ കുട്ടികളിൽ നിന്ന് ഇടപഴകുന്ന എല്ലാ ജോലികളിൽ നിന്നും നിങ്ങൾ മാറ്റിവെച്ചോ? നിങ്ങൾക്ക് അങ്ങനെ വല്ല തീരുമാനമുണ്ടോ? നിങ്ങളുടെ അടുത്ത് ഒരു മദ്രസയിൽ ഒരു അധ്യാപകനെ നിയമിക്കുമ്പോൾ ആ അധ്യാപകന്റെ മുൻകാല ചെയ്തികളെ കുറിച്ച്
എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുന്നതിന്റെ, പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നതിന്റെ, ഇത്തരം ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് എന്തെങ്കിലും മാനദണ്ഡമുണ്ടോ? നിങ്ങളുടെ അടുത്ത് എന്ത് പഴമാണ് കൊലയാണുള്ളത്? നമ്മൾ പറഞ്ഞാൽ വെല്ലുവിളി ഒരെണ്ണം കാണണം പോലും അനുസ്മരിക്കും. ഇനിയും കാണണോ? ഇനിയും തരാം, ഇച്ചിരി സമയം തന്നാൽ മതി, സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ശരി, ഇനി ആവശ്യമുണ്ടെങ്കിൽ ആരുസ്മാനി ചോദിച്ച് വന്നാൽ മതി, നമ്മൾ ഭയങ്കര ദാനശീലനാണ്, ചോദിച്ചു വന്നാൽ വാരിക്കോരി തരും. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, നിങ്ങൾക്ക് ഇനിയും മതിയായിട്ടില്ലെങ്കിൽ, വയറ് നിറഞ്ഞിട്ടില്ലെങ്കിൽ, തൃപ്തി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി, ഇനിയും തരും കേട്ടോ. ഞാൻ ഈ ചീഞ്ഞ കേസിന്റെ പുറകെ പോകാത്തതാണ്. ഈ മദ്രസ പീഡനത്തിന്റെ വാർത്ത ശേഖരിച്ചു വെക്കുന്ന പരിപാടി പണ്ട് ഈ സ്റ്റാമ്പ് കളക്ഷൻ പോലത്തെ ആ ഏർപ്പാട് നമുക്ക് ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ പണി അറിയാത്തതുകൊണ്ടല്ല. നിങ്ങൾ എന്നെ നിർബന്ധിച്ചാൽ ഞാൻ ചെയ്യും, നാളെ വെച്ചിട്ടാണേലും ചെയ്യിപ്പിക്കും. പിന്നെ നിങ്ങൾ ചോദിച്ചില്ലേ ഇറങ്ങി ഇടപെടണമെന്ന്, ഇടപെടും, സമയമാവട്ടെ കേട്ടോ. അപ്പൊ എന്നാ പിന്നെ അങ്ങനെ ആക്കട്ടെ, നാളെ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.